വെൽക്കം ബാക്ക് ടു രേഖ പത്മിനീസ് കിച്ചൻ. ഇന്ന് നമുക്ക് ഗോതമ്പ് പൊടി വെച്ചിട്ട് വെറും 5 മിനിറ്റ് കൊണ്ട് ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാലോ. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും തന്നെ വേണ്ട, പ്രത്യേകിച്ച് കറിയുടെ ആവശ്യം ഒന്നും തന്നെ ഇല്ല. മിക്ക വീടുകളിലും ഉണ്ടാക്കുന്ന ഒരു റെസിപ്പി തന്നെയാണിത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കോൺ കൂടി ഒന്ന് പ്രസ് ചെയ്യാം. ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഈ മടക്ക് ദോശ തയ്യാറാക്കാനായിട്ട് 2 കപ്പ് ഗോതമ്പ് പൊടി ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. സെയിം റെസിപ്പി മൈദ വെച്ചിട്ടും ചെയ്യാവുന്നതാണ്. അപ്പം ഞാനിവിടെ ഗോതമ്പ് പൊടിയാണ് എടുത്തേക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. എന്നിട്ടൊന്ന് നല്ല പോലെ മിക്സ് ചെയ്യണം. ഉപ്പ് എല്ലായിടത്തും ഒന്ന് ആവുന്ന രീതിയിൽ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യണം. ഇനി ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒരു ഹാൻഡ് വിസ്ക് വെച്ച് നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതേ രീതിയിൽ മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് ചെറിയ ചെറിയ കട്ടകളുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കിതിനെ ഒരു ബീറ്റർ വെച്ചിട്ട് വേണമെങ്കിൽ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് 1 മിനിറ്റ് ഒന്ന് അടിച്ചെടുത്താൽ മതി. അപ്പോൾ കട്ടകളൊന്നും ഇല്ലാതെ നന്നായിട്ട് കിട്ടും. ഇപ്പോൾ ഇത് ഞാൻ നല്ല പോലെ ഹാൻഡ് വിസ്ക് വെച്ച് നല്ല പോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം ഇത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഒരുപാടങ്ങ് കുറുകി പോകരുത്, അതേപോലെ ഒത്തിരി ലൂസും ആകരുത്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം മിക്സ് ചെയ്തെടുക്കാൻ. അപ്പോൾ നമുക്ക് നന്നായിട്ട് പരത്തിയെടുക്കാൻ പറ്റും. ഫില്ലിങ് തയ്യാറാക്കാനായിട്ട് 1/4 കപ്പ് തേങ്ങാ ചിരവിയത് ഈ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ തേങ്ങാ ചിരവിയൻ്റെ അളവൊക്കെ നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് മധുരത്തിനായിട്ട് 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. പഞ്ചസാരയുടെ അളവും നിങ്ങൾക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ് മധുരത്തിനനുസരിച്ച്. പിന്നീട് പഞ്ചസാരയ്ക്ക് പകരം ശർക്കര വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. 1/4 ടേബിൾ സ്പൂൺ ഏലക്ക പൊടിച്ചത് ചേർക്കാം. ഏലക്കയും പഞ്ചസാരയും കൂടെ ചേർത്ത് പൊടിച്ചതാണ്. ഇത്രയും മതി ഫില്ലിങ്ങിനായിട്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ചേർക്കാം. ഇത് ഓപ്ഷണലാണ്, താല്പര്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. എന്നിട്ട് ഇനി ഇതെല്ലാം കൂടെ നല്ല പോലെ അങ്ങ് മിക്സ് ചെയ്യാം. ഇതിപ്പോൾ നല്ല പോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫില്ലിങ് കൂടി തയ്യാറായി. ഇനി നമുക്ക് ദോശ ചുട്ടെടുക്കാം. സ്റ്റോവ് ഓണാക്കിയ ശേഷം തവ വെച്ചിട്ടുണ്ട്. തവ നല്ല പോലെ ചൂടായ ശേഷം 1 തവി മാവ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിനെ സെൻറ്ററിൽ നിന്നും നന്നായിട്ട് ഇതേ രീതിയിൽ പരത്തിയെടുക്കണം. തിന്നായിട്ട് വേണം പരത്തിയെടുക്കാൻ, ഒരുപാട് കട്ടി വേണ്ട. നേരത്തെ ഞാൻ ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള മസാല ദോശയുടെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർക്കായിട്ട് അതിൻ്റെ ലിങ്ക് കൂടി ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഷെയർ ചെയ്തു തരാം. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. നമുക്ക് നോക്കാം ഇത് മുരിഞ്ഞിട്ടുണ്ടോയെന്ന്. അതായത് ഇതൊന്ന് മുരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ആ താഴത്തെ സൈഡോടെ ഒന്ന് മുരിച്ചെടുക്കണം. ഇനി നമുക്ക് ആ ഫില്ലിങ് അങ്ങ് ഒരു സൈഡിലോട്ട് വെച്ച് കൊടുക്കാം. ഇനി ഇപ്പുറത്തെ സൈഡ് അങ്ങോട്ടങ്ങ് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഇതാ ഇങ്ങനെ അങ്ങ് ഫോൾഡ് ചെയ്യാം. ഇനി ഒരു ഫോർക്ക് വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അത് തുറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് നിർബന്ധമില്ല, തുറന്നു പോകാതെ നമുക്ക് നല്ലൊരു ഭംഗി കിട്ടും, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്കിത് മീഡിയം ഫ്ലെയിമിലിട്ട് ഈ സൈഡോടെ ഒന്ന് മുരിച്ചെടുക്കണം. തിരിച്ചു മറിച്ചു ഇട്ട് കൊടുക്കണം. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഫോർക്ക് വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തുകൊണ്ട് ഫില്ലിങ് ഒട്ടും പുറത്തു പോവില്ല. ഇനി ഈ സൈഡോടൊന്ന് മുരിച്ചെടുത്താൽ മതി. മീഡിയം ഫ്ലെയിമിലിട്ട് നല്ല പോലെ 2 സൈഡും മുരിച്ചെടുക്കാം. ഇപ്പോൾ ഇത് തയ്യാറായിട്ടുണ്ട്. നമുക്കിനി ഇത് തവയിൽ നിന്ന് മാറ്റാം. ഇതേ രീതിയിൽ നമുക്ക് ബാക്കിയുള്ളതും തയ്യാറാക്കി എടുക്കാം. ഇതിപ്പം മുഴുവനും ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. നമുക്ക് സ്നാക്കായിട്ടും സെർവ് ചെയ്യാവുന്നതാണ് കുട്ടികൾക്കൊക്കെ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, കമൻറ്റ് കൂടി അറിയിക്കുക. മറ്റൊരു ഡിലീഷ്യസ് റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. താങ്ക് യു.